ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെക്സ്റ്റ് ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ഇന്നത്തെ അധ്യായം 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതായത് ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങൾ, അതിനെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. ദൈവിക ഗുണങ്ങളുള്ളവരും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങള്, ആസുരിക സ്വഭാവത്തെ കുറിച്ചൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഈ അധ്യായത്തില് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ഇന്നലെ 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം കണ്ടു അല്ലെ. ഭഗവാൻ പുരുഷനാണെന്ന് പറഞ്ഞു. പുരുഷന്മാരില് ഉത്തമനാണ് ഭഗവാൻ എന്ന് നമ്മൾ കണ്ടു അല്ലെ. അത് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങള്, അതിനെ നമ്മൾ എന്തിനോട് താരതമ്യം ചെയ്തു? അരയവൃക്ഷത്തോട് താരതമ്യം ചെയ്തു. അതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണെന്ന് പറഞ്ഞു? നമ്മള് ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറഞ്ഞില്ല. അതിങ്ങനെ ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിൽ മാറിക്കൊണ്ടേ ഇരിക്കുന്നതാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് നമ്മളത് മുറിച്ചു കളയണം എന്നാണ് അല്ലേ. അപ്പൊ നമ്മള് ഭഗവാനിലേക്ക് ആസക്തി ഉണ്ടാവുമ്പോൾ ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? വിരക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭൗതിക കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള്, അതിൽ നമ്മള് വിരക്തി ഉണ്ടാക്കുമ്പോൾ ഭഗവാനിലോട്ട് നമുക്ക് ആസക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക. നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നത്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ടു. നമ്മള് പിന്നെ ഒരു ഡൗട്ട് ഉണ്ട്. ഇന്നലെ പേഴ്സണലായിട്ട് ക്വസ്റ്റ്യൻ വന്നേലേ, ഈ അശ്വത്ഥ വൃക്ഷത്തിന്റെ വേരുകൾ എവിടെ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതില്ലേ, അതൊന്ന് പറഞ്ഞു തരാം. ഞാൻ താഴേന്നാണ് ഞാൻ ആൻസർ കൊടുത്തിട്ടുള്ളത്. അത് കറക്റ്റ്. വൃക്ഷത്തിന്റെ വേരുകൾ എവിടെ സ്ഥിതി ചെയ്യുന്നത്? മുകളിലല്ലേ? താഴെന്നാണ് ഞാൻ ആൻസർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് കറക്റ്റ് ആണോ? താഴെ കറക്റ്റ് ആണ്. മുകളിൽ കൊടുത്തപ്പോ തെറ്റാണല്ലോ. മുകളിൽ എഴുതിയപ്പം കിട്ടിയത് തെറ്റാണ്. മുകളിൽ തെറ്റാണ്. അതിൽ ഓപ്ഷൻ വന്നിരിക്കുന്നത് അതൊക്കെയായിരുന്നു. ഒന്ന് താഴെ, ഒന്ന് മുകളിൽ, ഒന്ന് ഭൂമിക്കിടയിൽ അല്ലെ. ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തിൽ നിന്ന് തുടങ്ങി എന്നാ പറയുന്നത്. അപ്പൊ മുകളിലല്ലല്ലോ ബ്രഹ്മദേവന്റെ ഇരിപ്പിടം. മുകളിലല്ല പറഞ്ഞത്, ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തിൽ അല്ലേ. പിന്നെ അത് താഴേക്ക് എന്ന് പറയുന്നത് 2ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ബുക്ക് വായിച്ചവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അതായത് 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അത്. ഈ വൃക്ഷത്തിന്റെ എവിടെ പറഞ്ഞത്? ഇവിടെ ഈ വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിൽ നിന്നും മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലേക്കാണെന്ന്. അപ്പൊ ബ്രഹ്മലോകത്തിൽ നിന്നാണ് എവിടേക്ക് പോണത്? താഴേക്കാണ് വരുന്നത്. താഴേക്കാട്ടോ, താഴേക്ക് നിന്നാണ് വരുന്നത്. അതായത്
നമ്മൾ എന്തിനാ പറയുന്നത് ആ വൃക്ഷത്തിനെ പറഞ്ഞത് ഫലോദിഷ്ട കർമ്മങ്ങളാണ് അല്ലെ. ഈ ഫലോദിഷ്ട കർമ്മങ്ങൾ രജോ ഗുണത്തിലുള്ളവർ എവിടെയാണ് വരുന്നുണ്ടാവുക? മനുഷ്യലോകത്തില്, ഭൂമിയില്. അപ്പൊ ആ വൃക്ഷത്തിന്റെ വേരുകൾ എവിടേക്ക് വരും? ഭൂമിയിലേക്ക് വരണം അല്ലെ. ഭൂമിയിലല്ല ഉണ്ടാവുക. അപ്പൊ അതിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് മുറിച്ചു കളയണം. കറക്റ്റ്, താഴെയാട്ടോ. പിന്നെ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? അങ്ങനെ പിന്നെ ഭഗവാൻ വൈശ്വാനരാജ്ഞിയായിട്ട് നമ്മുടെ ഉള്ളില് വൈശ്വാനരാജ്ഞിയായിട്ടുണ്ട്. ഓർമ്മശക്തി, പിന്നെ ബുദ്ധിശക്തി, പിന്നെ നമ്മുടെ മറവി, ഇതൊക്കെ ആര് തന്നെയാണെന്ന് പറഞ്ഞു? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ സസ്യങ്ങൾക്ക് ജീവരസം പകരുന്നതും ഭഗവാൻ തന്നെയാണ്. ചന്ദ്രന്റെ നിലാവ് അത് ഭഗവാൻ. ഹരേ കൃഷ്ണ. മാഡം ഇതില് 15:1 പറയുന്നത് വേറെ തരത്തിലാണല്ലോ. 15:1 പറഞ്ഞെന്താണ്? അത് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അതില് 15:1 ജസ്റ്റ് അത് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് 2 പറയുന്നുണ്ട് ശ്ലോകത്തില്. ആ സ്ലൈഡിൽ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളെ പറയുന്നുണ്ട് അതിൽ ട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിനി അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ, ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇനി 16ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തവ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിര പൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം ആർദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ദൈവികത ഉള്ള, ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ് പറയുന്നത്? നിർഭയത, ഭയമില്ലാതെ, അസ്തിത്വത്തിന്റെ ശുദ്ധി, നമ്മളെ അസ്തിത്വത്തിന്റെ എന്താ പറയാ, ശരീരത്തിന്റെ ആത്മാവിന്റെ ശുദ്ധി എന്ന് പറയാം, ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ആധ്യാത്മിക ജ്ഞാനത്തില് നിഷ്ഠയുണ്ടാകുക, ദാനം, ആത്മനിയന്ത്രണം, ദാനം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തില് വെറുപ്പ്, സർവ്വജീവികളോട് നമുക്ക് എങ്ങനെയാണ് കാരുണ്യം ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ലോഭമില്ലായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങൾ അതില്ലാതിരിക്കുക, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം എന്ന് വെച്ചാലും ശുചിത്വം, പിന്നെ അസൂയാരാഹിത്യം, അസൂയയില്ലാതെ, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ബഹുമതിക്കുള്ള ആഗ്രഹങ്ങൾ ഇല്ലാത്തത്, ഇതെല്ലാം എന്താണ്? ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇതൊക്കെ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26 ഗുണങ്ങള്. 26 ഗുണങ്ങള് ഉള്ളവരെന്താണ് നമുക്ക് പറയാം? സത്വഗുണത്തിൽ അല്ലെങ്കിൽ ആ സാത്വിക ഗുണത്തിലുള്ളവരാണ്, ദൈവിക ഗുണങ്ങളുള്ളവരാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 26 ഗുണങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മള് വളർത്തിയെടുക്കേണ്ട. നമുക്ക് ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് എന്ത് വേണം? അത് വളർത്തിയെടുക്കേണ്ടതാണ്. ഈ 26 ഗുണങ്ങളെ കുറിച്ച് പറയുന്നത്. അടുത്തത് പറയുന്നത് ദംഭോ ദർപ്പാഭിമാനശ്ച ക്രോധ പാരുഷ്യ ഏവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുരഗുണങ്ങളാണ്. ഇനി അസുരഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അസുരഗുണങ്ങൾ എന്തൊക്കെയാണ്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം,
അജ്ഞാനം, ഇതൊക്കെ എന്താണ്? അസുര സ്വഭാവം. അസുര സ്വഭാവികൾ അപ്പൊ എങ്ങനെയായിരിക്കും? അഹങ്കാരികളാണ്, ഗർവം ഉണ്ടാവും, അഭിമാനം എന്നുവെച്ചാ അഭിമാനം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയാ, അഭിമാനം തന്നെ അല്ല, അഭിമാനം, പിന്നെ ക്രോധം, പാരുഷ്യം, പരുഷഭാവത്തോട് ആയിരിക്കും, പിന്നെ അജ്ഞാനം, അതായത് അവർക്കൊരു എന്തുണ്ടാവില്ല, മറ്റുള്ളവരോട് സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒന്നും അവർക്കൊരു ഉണ്ടാവില്ല, ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, ഭയങ്കര മയയില്ലാതെ സംസാരിക്കാന്ന് പറയും അല്ലെ. നമുക്ക് അങ്ങനെയായിരിക്കും ആര് സംസാരിക്കുന്നത്, ഈ ആസുര സ്വഭാവത്തിലുള്ളവർ പെരുമാറുന്നതും ഒക്കെ ആ രീതിയിലായിരിക്കും. ഒരു ലളിതമായ രീതിയിലോ അവരെ സമീപിക്കുന്ന രീതി വളരെ പരുഷമായിട്ടായിരിക്കും ഇവര് ചെയ്യുണ്ടാവുക. അതാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാകുന്നത്. ദൈവീ സംബന്ധി മോക്ഷായ നിബന്ധായ സുരീമത ആശുജം സമ്പദം ദൈവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നതായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അഭൗതികമായിട്ടുള്ള ഗുണങ്ങള്, അതായത് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾക്ക് അപ്പുറത്തുള്ളത്, അതിനുള്ള അഭൗതികം എന്ന് പറയുന്നത്, ഭൗതികതയ്ക്ക് അപ്പുറത്തുള്ള ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും അസുര ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതുമാണ്. അസുര ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നു, അഭൗതിക ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നു. അപ്പൊ പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നിനക്ക് എന്ത് വേണ്ട, നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും അസുര ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അർജുനനോട് പറയാണ്, നീ എങ്ങനെ ജനിച്ചവനാണ്? ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്, അതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ദംഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോൾ പറയുന്നത് എല്ലാ സൃഷ്ടികളും എന്താണ്, ഒന്നുകിൽ ആസുരം അല്ലെങ്കിൽ ദൈവികം, ഈ രണ്ടിലൊന്നിലാണ് എന്ത് വരുന്നത്, എല്ലാ സൃഷ്ടികളും വരുന്നത്. അപ്പൊ ഈ രണ്ട് സൃഷ്ടികളുള്ളൂ, ഒന്ന് ആസുര സൃഷ്ടിയും ഒന്ന് ദൈവിക സൃഷ്ടിയും. അപ്പൊ ഇതിലേതെങ്കിലും വർണ്ണത്തിലാണ് എല്ലാവരും വരുന്നത്. അപ്പൊ ദൈവിക ഗുണങ്ങളെ പറ്റി ഞാൻ വിസ്തരിച്ചു പറഞ്ഞു, ഇനി ഞാൻ എന്തിനെ കുറിച്ച് പറയാം, ആസുരങ്ങളെ കുറിച്ച് പറഞ്ഞു തരാമെന്നാണ് ഇവിടെ ഭഗവാൻ ഇവിടെ പറയുന്നത്. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിദുരാസുരഃ നാ ശൗചം നാപി ചാചാരോ നാ സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നുള്ളത് ആർക്കറിയില്ല, അസുര സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല. നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, വിശുദ്ധി ഒന്നും ആർക്കില്ല, സത്യസന്ധതയൊന്നും ആർക്കില്ല, ഈ അസുര സ്വഭാവികൾക്ക്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് അസുര സ്വഭാവികൾക്ക് അറിയില്ല. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയൊന്നും ആർക്കുണ്ടാവില്ല, ഈ അസുര സ്വഭാവികൾക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് എന്തിനെ കുറിച്ചുള്ള അറിവില്ല, അജ്ഞാനികളാണ് അല്ലെ. അജ്ഞാനം നമ്മൾ പറഞ്ഞപ്പോ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ആർക്കറിയില്ല, ഈ അസുര സ്വഭാവികൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എങ്ങനെയാണ്, അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ് എന്നാണ് ആര് പറയുന്നത്, ഇവര് ഈ അസുരിക സ്വഭാവത്തിലുള്ളവർ പറയുന്നത്. ഇതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനും ഇല്ല. കാരണം ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്, ഇത് ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇതിന് നിയന്താവായിട്ട് ഒരു ഭഗവാൻ എന്ന് പറയുന്നത് ഒരു ഈശ്വരൻ ഉണ്ടെന്ന് പറയുന്നതൊക്കെ വെറുതെയാണെന്നൊക്കെയാണ് ആര് പറയാ, അസുര സ്വഭാവത്തിലുള്ളവർ പറയുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്താണ്, ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം, കാമമല്ലാതെ ഇവിടെ മറ്റൊന്നും കാരണമായിട്ടും ഇല്ല. അപ്പൊ എല്ലാത്തിന്റെ കാരണം എന്താണ്, നമ്മുടെ ഇന്ദ്രിയ ആഗ്രഹങ്ങള്, നമ്മുടെ കാമം, അതൊക്കെയാണ് ഈ ഉൽപ്പത്തിക്കൊക്കെ കാരണം, അതല്ലാതെ വേറൊന്നും കാരണമായിട്ടില്ല. ഇതൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്, ഈ അസുര സ്വഭാവത്തിലുള്ളവര് പറയുന്നത്.
ഏതാം ദൃഷ്ടീമവഷ്ടപ്യ നഷ്ടാത്മനൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികള് ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെട്ടു പോകും. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങൾ, കാരണം ഇവിടെ ഒരു അടിസ്ഥാനപരമായിട്ടില്ല, ഇവിടെ ഒരു ഭഗവാൻ ഇല്ല, ഒരു ഈശ്വരൻ ഇല്ല, ഇവിടെ എന്താ മാത്രമേ ഉള്ളൂ, ഇവിടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് നമ്മളെ ഈ പ്രപഞ്ചം നടക്കുന്നത് എന്നൊക്കെയാണ് ആര് പറയുന്നത്, അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണെന്നാണ് ഇവര് പറയുന്നത്. ഈശ്വരൻ അതൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള നിഗമനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇവരെന്ത് ചെയ്യാണ്, ലോകനാശകരങ്ങളായിട്ടുള്ള പ്രവർത്തികളിലേക്ക്, നമ്മളെ അണുവായുധമൊക്കെ പോലുള്ള ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങളിലേക്കും ലോകത്തിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള കൊടും ക്രിയകളിലേക്ക് ആരെ ഏർപ്പെടാണ്, ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവര് ഏർപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. ഒരു അല്പബുദ്ധികളാണ്, ഒരു ലെവലേശം പോലും അവർക്ക് എന്തില്ല, ജ്ഞാനമില്ല, ശാസ്ത്രങ്ങളെ കുറിച്ചോ ഒന്നിനെ കുറിച്ചും ഒരു ചിന്തയില്ല. ഇവർ ചെയ്യുന്നത് ഇവർക്കും മറ്റുള്ളവർക്കും ഉപദ്രവം ഉണ്ടാക്കുന്ന പ്രവർത്തികളായിരിക്കും ആര് ചെയ്യുന്നത്, ഈ സ്വഭാവത്തിലുള്ളവര് ചെയ്യുന്നത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത സത്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയും വ്യാമോഹിതരായ അസുര സ്വഭാവികൾ ക്ഷണികമായതിന് ആകൃഷ്ടമായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ട് ദമ്പം, ദുരഭിമാനം ഇവയിലൊക്കെ മുഴുകിയിട്ട് ഈ അസുര സ്വഭാവികൾ എന്താണ്, ക്ഷണികമായിട്ടുള്ളത്, സ്ഥിരമായിട്ടുള്ളതല്ല, ക്ഷണിക ആയിട്ടുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് വൃത്തിഹീനമായ പ്രവർത്തികൾ ആര് ചെയ്യും, ഇത്തരത്തിലുള്ള അസുര സ്വഭാവികൾ ചെയ്തുകൊണ്ടിരിക്കും. അവരെന്താ പറയുക, ദുരഭിമാനം, ദമ്പം, അഹങ്കാരമൊക്കെയാണ് അതിൽ ഉണ്ടാകുന്നത്, ഈ അസുര സ്വഭാവികളില് കാണുന്നത്. അങ്ങനെ അവരെന്ത് ചെയ്യാണ്, വൃത്തിഹീനമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ആര് ചെയ്തു പോകാണ്, ഈ അസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്തു പോകാണ്. ഇവിടെ പറയുന്നത് ദക്ഷ പ്രജാപതിയുടെ ഒരു കഥയാണ് പറയുന്നത്. ദക്ഷ പ്രജാപതി എന്ന് പറഞ്ഞാല് ബ്രഹ്മദേവന്റെ മകനാണ്, പ്രജാപതിയുടെ സ്ഥാനം അലങ്കരിക്കുന്നതാണ്, പ്രജാപതിയുടെ സ്ഥാനമാണ്. അപ്പൊ ഈ പ്രജാപതിയുടെ സ്ഥാനം കിട്ടിയത് കൊണ്ട് കൂടി ആര് ഭയങ്കര അഹങ്കാരിയാണ്, ദക്ഷ പ്രജാപതി ഭയങ്കര അഹങ്കാരിയാണ്. അദ്ദേഹത്തിന്റെ മകള് സതീദേവി ആരെയാണ് വിവാഹം കഴിക്കുന്നത്, മഹാദേവന്, ശിവനെയാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഇഷ്ടം ഉണ്ടായിരുന്നില്ല മഹാദേവന് വിവാഹം ചെയ്തു കൊടുക്കുക, സതീദേവി വിവാഹം ചെയ്തു കൊടുക്കാനായിട്ട് ദക്ഷൻ ഒരിക്കലും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ മകളുടെ നിർബന്ധ പ്രകാരം എന്ത് ചെയ്യാണ്, വിവാഹം ചെയ്തു കൊടുക്കും. പക്ഷെ മഹാദേവൻ ഒട്ടും ആരും അംഗീകരിച്ചിരുന്നില്ല, പ്രജാപതി അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെ ഒരു യാഗം നടക്കാണ്. ആ യാഗം നടക്കുമ്പോ എല്ലാവരെയും ക്ഷണിക്കും, ആരെ മാത്രം ക്ഷണിക്കില്ല, ശിവനെ മാത്രം ക്ഷണിക്കില്ല, മകളെ സതീദേവിയെ ക്ഷണിക്കില്ല. പക്ഷെ സതീദേവി ഇത് അറിഞ്ഞപ്പോ തന്റെ സ്വന്തം വീടല്ലേ, അങ്ങനെ പോകാണ് അവിടേക്ക്, മഹാദേവനോട് പറഞ്ഞ് എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോകും. അവിടെ ചെല്ലുമ്പോ യജ്ഞം ചെയ്യുമ്പോ എന്താണ്, യജ്ഞശിഷ്ടം സമർപ്പിക്കണം എല്ലാവർക്കും. പക്ഷെ അവിടെ മഹാദേവന് മാത്രം എന്തില്ല, അത് ചെയ്തിട്ടില്ല. അപ്പൊ സതീദേവിക്ക് ഇത് കണ്ടപ്പോ ദേഷ്യം വന്നു. അപ്പൊ സതീദേവി അതിനെ കുറിച്ച് ചോദ്യം ചെയ്തു. അങ്ങനെ ലാസ്റ്റ് സതീദേവിക്ക് അത് സഹിക്കാൻ പറ്റാണ്ട് സതീദേവി എന്താണ്, കാരണം ഭർത്താവിന്റെ അടുത്ത് നിന്ന് തല്ലി പിടിച്ചു പോന്നു, ഇവിടെ വന്ന അച്ഛനാണെങ്കിൽ ഇങ്ങനെ, അപ്പൊ തിരിച്ചു പോവാനും വിഷമം അല്ലെ. അപ്പൊ അങ്ങനെ അഗ്നികുണ്ഡം ഉണ്ടാക്കിയിട്ട് സ്വയം ആത്മഹൂതി ചെയ്യാണ് അവിടെ സതീദേവി. ഇതറിഞ്ഞ് മഹാദേവൻ വന്നു. ദേഷ്യം മഹാദേവന്റെ, പിന്നെ അവിടെ എന്താ വരുന്നത്, ഭയങ്കര കോപത്തിൽ നിന്ന് ദേഷ്യത്തിൽ നിന്ന് പിന്നെ അവിടെ ആര് വരാണ്, വീരഭദ്രനാണ് വരാണ്. അങ്ങനെ ആ വീരഭദ്രൻ ആ ഫുള്ള് യജ്ഞങ്ങൾ മുഴുവൻ എന്ത് ചെയ്യും, നശിപ്പിച്ച് ഈ ദക്ഷ പ്രജാപതിയെ വധിച്ചു. എന്നിട്ടും മഹാദേവന്റെ കോപം തണുക്കുന്നില്ല. അങ്ങനെ സതീദേവി അടുത്ത് പോകുമ്പോ പിന്നെ മഹാവിഷ്ണുവാണ്, ഭഗവാൻ എന്ത് ചെയ്യാണ്, മഹാദേവനെ സമാധാനിപ്പിക്കുകയാണ്, മഹാദേവന്റെ ആ കോപത്തിൽ നിന്ന് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ദക്ഷ പ്രജാപതിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി മഹാദേവന്റെ അടുത്ത് മാപ്പ് പറയിച്ചു. അങ്ങനെ ദക്ഷ പ്രജാപതിയുടെ ജീവൻ പോയില്ല. അങ്ങനെ ദക്ഷ പ്രജാപതിക്ക് പിന്നെ ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പോ ഈ
ഇതിലെന്താ നമ്മൾ പറഞ്ഞത്, ഈ ദക്ഷ പ്രജാപതിയുടെ അഹങ്കാരം കൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിച്ചത്, ഇത്രയും നാശങ്ങൾ അവിടെ സംഭവിച്ചത്. ഈ യജ്ഞം മുഴുവൻ അലങ്കോലായി. പിന്നെ അതുപോലെ തന്നെ സ്വന്തം മകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത് മുഴുവൻ എന്ത് കാരണമാണ്? ആ പ്രജാപതിയുടെ അഹങ്കാരം കൊണ്ട്. അതാണ് അവർ ചെയ്യുന്ന ആ പ്രവൃത്തി കൊണ്ട് അവർക്കും ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. ഇത് ആര് ചിന്തിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നില്ല. ഇവരെന്താ വിചാരിക്കുന്നത്? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോട് കൂടി കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇവിടെ ഇവര് വിചാരിക്കുന്നത് നമ്മുടെ പ്രധാന ആവശ്യം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ആവശ്യം. നമ്മൾ പറഞ്ഞിട്ടില്ല, നമുക്ക് ആകെ ഒരു ജീവിതമേ ഉള്ളൂ, നമ്മൾ അത് നന്നായിട്ട് ജീവിക്കുക. അങ്ങനെയാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ വിചാരിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ആവശ്യം. ഇത് കാരണം കൊണ്ട് അവരെന്ത് ചെയ്യും? വ്യാകുലതയോടെ, ജീവിതത്തിന്റെ അവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിയേണ്ടതായിട്ട് അവർക്ക് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ടെങ്കിലും ധനം സമ്പാദിക്കേണ്ടി വരും. കാരണം അവരുടെ ജീവിത അവസാനം വരെ അവർക്ക് സുഖമായിട്ട് ജീവിക്കാനായിട്ട്, ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അതിനു വേണ്ടി അവർക്ക് എന്ത് വേണ്ടി വരും? അന്യായമായിട്ടും ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. കാരണം അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ധനം അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? അന്യായമായിട്ട് ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. അവരെന്താ വിചാരിക്കുന്നത്? ആസുര സ്വഭാവികള്, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾക്കനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇന്ന് ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കുന്നു, ദാനം ചെയ്യുന്നു, സന്തോഷിക്കുന്നു എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ വ്യാമോഹിതരാകുന്നു. അപ്പോ ആസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് കുറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, എനിക്ക് ഇപ്പോ ഇത്രയും ധനമുണ്ട്, എന്റെ ഭാവിയിൽ ഇനി ആ ധനം കൂടിക്കൊണ്ടേയിരിക്കും. ഇയാൾ എന്റെ ശത്രുവാണ്, അയാൾ എനിക്ക് കൊല്ലാൻ സാധിക്കും, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും. എല്ലാറ്റിന്റെ ഉടമ ഞാൻ മാത്രമാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ഞാൻ ബലവാനാണ്, ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് കുറെ ബന്ധുക്കളുണ്ട്, എന്നെക്കാളും ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരുമില്ല. ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇങ്ങനെ ആരും ചിന്തിച്ചുകൊണ്ടിരിക്കും? ഈ അസുര സ്വഭാവത്തിലുള്ള അജ്ഞാനം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതായത് അവരുണ്ടാക്കിയിരിക്കുന്ന ധനം മുഴുവൻ എന്താണ്? അവരുടെ മാത്രം പ്രയത്നം കൊണ്ട് ഉണ്ടായതാണ്. ഭഗവാൻ അതിൽ യാതൊരു പങ്കുമില്ല. എനിക്ക് ഇഷ്ടമുള്ളപ്പോ എനിക്ക് ഇഷ്ടമില്ലാത്തവരെ കൊല്ലാൻ സാധിക്കും, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ ആരുടെ കയ്യിലാണ്? എന്റെ കയ്യിൽ മാത്രമാണ്. ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലത്. പിന്നെ എനിക്ക് കുറെ ബന്ധുക്കളുണ്ട്, എനിക്ക് ഇഷ്ടമുള്ളപ്പോ സന്തോഷിക്കാൻ പറ്റും, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ദാനം ചെയ്യാം, യാഗം ചെയ്യാം, എന്തും എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് അങ്ങനെയാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികള് അജ്ഞാനം കൊണ്ട് ചിന്തിച്ചു പോകുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇത്തരത്തില് ആകാംക്ഷകളിലെല്ലാം പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിക്കൊണ്ട് അവർ നരകത്തിൽ വന്ന് വീഴും. അപ്പൊ ഇത്തരത്തിലുള്ളവർ എവിടെ സംഭവിക്കുന്നത്? അവർക്ക് ലാസ്റ്റ് എവിടെയാണ്? ആ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിട്ട് അവർ നരകത്തിൽ വന്ന് വീഴാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വ്യാമോഹങ്ങള് അവർക്ക് എന്താന്ന് മനസ്സിലാക്കാതെ അജ്ഞാനികളാണ്, ശരി തെറ്റൊന്നും അറിയില്ല, ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായി ലാസ്റ്റ് അവരെവിടെ വന്ന് വീഴും? നരകത്തിൽ വന്ന് നിപതിക്കാണ് ചെയ്യുന്നത്. പിന്നെ നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ളവര് നിഷേധികളായി സ്വയം സംതൃപ്തരായിട്ട് സമ്പത്ത്, ദുരഭിമാനം ഇവയാ കൊണ്ടൊക്കെ വ്യാമോഹിതരായിക്കൊണ്ട് അഹങ്കാരത്തോടെ അവർ ചിലപ്പോ എന്ത് ചെയ്യും? വൈദിക വിധികളൊന്നും അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അതായത് ഇവരിഷ്ടത്തിന്, ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരമല്ല, ഇവരിഷ്ടത്തിന് എന്ത് ചെയ്യും? ഇവർക്ക് തോന്നുന്ന പോലെ ഇവർ യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. ഇവര് ചിലപ്പോ ദൈവങ്ങളായിക്കൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ ആചാര്യന്മാരുടെ നിലയിലേക്കും ആര് പോകും? ഇവര് പോകും.
ഇവര് സ്വയം ഭഗവാനാണെന്ന് പറഞ്ഞു ഇവര് പൂജ ചെയ്യിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക. അതായത് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാനും സാധ്യതയുണ്ട്. ആചാര്യന്മാരുടെ ലെവലിൽ ഇവർ ആചാര്യനാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യും, വഴി തെറ്റിക്കപ്പെടാനായിട്ട്, അവരുടെ ലക്ഷ്യത്തെ മാറ്റി പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇതൊക്കെ ആര് ചെയ്യും? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യുന്നതാണ്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇവരെന്ത് ചെയ്യും? അസുരന്മാര് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഈ പറഞ്ഞ കാര്യങ്ങളിൽ സംഭ്രാന്തരായിക്കൊണ്ട് തങ്ങളുടെയും പിന്നെ അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമ ദിവ്യോത്തമ പുരുഷനോട്, ഭഗവാനോട് ഈർഷ്യാലുക്കളായി ചേർന്നിട്ട് അവരെന്ത് ചെയ്യും? ശരിയായ ധർമ്മത്തെ പഴിക്കും. കാരണം അവരുടെ രീതിയിൽ എന്താണ്, അവര് ചെയ്യുന്നതാണ് കറക്റ്റ്. അവരുടെ രീതിയില് അവർക്ക് കാരണം ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ അവര് ചെയ്യുന്നത് മുഴുവൻ എന്താണ്, ശരിയാണ് അവരുടെ രീതിയിൽ. അപ്പൊ അവര് അത്തരത്തില് അവര് ധർമ്മത്തെ പഴിച്ചുകൊണ്ടേയിരിക്കും. താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമിജസ്രമശുഭം ആസുരീൻ ക്ഷേമയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായി ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അങ്ങനെ ഈർഷ്യാലുക്കളായ ദുർബുദ്ധികളായിട്ടുള്ള ഇത്തരത്തിലുള്ള മനുഷ്യ അധമന്മാരാണ് ഇവരെ ഭഗവാൻ ഈ ഭൗതിക ജീവിത സാഗരത്തില് ആസുര യോനികളിൽ തന്നെയാണ് ഇവരെ വീണ്ടും വീണ്ടും ഭഗവാൻ ജനിപ്പിക്കുന്നത്. അപ്പൊ ഇവര് വീണ്ടും വീണ്ടും എവിടെ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും? ആസുര യോനിയിൽ തന്നെ ആയിരിക്കും ഇവര് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തഥോ യാതീതമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവിഗണങ്ങളിൽ അനേക തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചതലങ്ങളിലേക്ക് താഴ്ത്തപ്പെടും. അപ്പൊ ഇത്തരത്തിലുള്ളവര് എത്ര ജന്മം എടുത്താലും പിന്നെയും അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് അവർ എത്തുന്നില്ല. അവർ വീണ്ടും വീണ്ടും എവിടേക്ക് തന്നെ പോണു? താഴ്ന്നു ഇത്തരക്കാർ എത്തുന്നില്ല. ക്രമേണ നീചമായ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ആർക്ക് കിട്ടുന്നില്ല? അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അവര് ഭഗവാൻ ഇവിടെ എന്തില്ല, ഇവരോട് ഒരു തരത്തിലുള്ള കാരുണ്യം ഇവരെടുത്തില്ല. ഇവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവർ ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം ആർക്ക് കിട്ടുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് കിട്ടുന്നില്ല. ത്രിവിധം നരകസ്യേതം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധാസ്തഥാ തസ്മാത് ഏതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. അപ്പൊ നരകത്തിന്റെ കവാടങ്ങള് 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇവയെ ഉപേക്ഷിക്കണം. അപ്പൊ 3 കവാടങ്ങളാണ് നരകത്തിനുള്ളത്: കാമം, ക്രോധം, ലോഭം. കാമം നമ്മുടെ ആഗ്രഹങ്ങള്, ക്രോധം നമുക്ക് ദേഷ്യം, ലോഭം ഭൗതികമായ വസ്തുക്കളോടുള്ള നമ്മുടെ ഒരു ആസക്തി, ആഗ്രഹം. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണം. കാരണം ഇത് ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ആത്മാവിന്റെ നാശത്തിന് വഴിതെളിക്കുന്നതാണ് എന്ത്? ഈ 3 കാര്യങ്ങളും. കാമ, ക്രോധ, ലോഭം. ഇത് നമ്മുടെ നാശത്തിലേക്ക് വഴിതെളിക്കുന്നതാണ് എന്ത്? ഈ 3 എണ്ണം: കാമ, ക്രോധ, ലോഭം. ഏതേർ വിമുക്ത കൗന്ദേയ തമോദോര സ്ത്രീഭിർനരഃ ആചാര്യസ്താത്മനാശ്രയ തതോ യാതി പരാംഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഇവിടെ പറയുന്നത് ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് നാം എന്ത് വേണം? രക്ഷ പ്രാപിക്കണം. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഈ 3 എണ്ണം കാമം, ക്രോധം, ലോഭം ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് വേണം? രക്ഷ പ്രാപിച്ച് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കണം? പരമപദത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ 3 നരകത്തിന്റെ കവാടങ്ങൾ 3 എണ്ണം: കാമം, ക്രോധം, ലോഭം. ഈ 3ൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിച്ച് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കും. ഇത് 3 നമ്മുടെ എന്താണ്? ശത്രുക്കളാണിത്.
കാമം, ക്രോധം, ലോഭം നമ്മുടെ ശത്രുക്കളാണ്. ഇതിനെപ്പറ്റി നമ്മൾ ശ്രദ്ധയോടെ കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്രത്തോളം ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം? കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. എത്രത്തോളം നമ്മൾ അതിന് ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതം എന്തായിക്കൊണ്ടിരിക്കും? പരിശുദ്ധമായി കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം നിയമനിബന്ധനകളെ അയാൾ അനുസരിക്കുകയും വേണം. അപ്പോ ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം നമ്മൾ അനുസരിക്കുക. എത്രത്തോളം നമുക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുമോ അത്രയും നമ്മൾ ഈ കാമക്രോധ ലോഭങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. അങ്ങനെ മനുഷ്യ ജീവിതത്തിന്റെ നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ നമുക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക ഉന്നതി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് മനുഷ്യ ജീവിതത്തില് ഈ നിയന്ത്രണത്തിനുള്ള ഇത്തരത്തിലുള്ള പ്രമാണങ്ങളെ സ്വീകരിക്കാം. ഈ ശാസ്ത്രങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ആധ്യാത്മിക ഉന്നതി കൈവരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിദ്യയെ സുചിതമാണ്. അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ എത്തി കൃഷ്ണാവബോധത്തിലേക്ക് എത്താൻ സാധിച്ചാൽ നമുക്ക് എന്താ ഉറപ്പാണ്? വിജയം ഉറപ്പാണ്. യാ ശാസ്ത്രാവിധി മുത്സിച്ച വർത്തതേ കാമകാരതഃ നസാസിദ്ധീമവാപ്നോതി നാസുഖം നാ പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യമോ ലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിഹിതങ്ങളൊന്നും കണക്കിലെടുക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല. പരമ ലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും അവർക്ക് നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മൾ എന്ത് ചെയ്യുമ്പോ എങ്ങനെയായിരിക്കണം? ശാസ്ത്രങ്ങളെ അനുസരിച്ച്, ശാസ്ത്രവിധികൾ അനുസരിച്ചായിരിക്കണം. ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ തന്നിഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണത ചെയ്യാൻ ഉണ്ടാവില്ല, ലക്ഷ്യപ്രാപ്തിയിൽ എത്തില്ല, സുഖം പോലും നേടാൻ ആർക്ക് സാധിക്കില്ല? ഈ ശാസ്ത്രവിധികൾ അനുസരിക്കാത്തവർക്ക് സാധിക്കില്ല. അപ്പൊ ഇതിൽ നമുക്ക് പറയുന്നതിൽ എന്താ നമുക്ക് മനസ്സിലാക്കുന്നത്? നമ്മുടെ ഓരോ യുഗത്തിലും എങ്ങനെയാണ് ഈ ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും നമ്മൾ കണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ യുഗത്തിലൂടെ പറയുന്നത് ഏതാണ്? സത്യയുഗത്തില് രണ്ട് ലോകങ്ങൾ തമ്മിലായിരുന്നു. അസുരന്മാർ ഒരു ലോകത്ത്, ദേവന്മാരുടെ ഒരു ലോകത്ത്. ഈ രണ്ട് ലോകങ്ങൾ തമ്മിലാണ് എപ്പോഴും എന്ത് നടന്നിരുന്നത്? മത്സരവും യുദ്ധമൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം ത്രേതായുഗം വന്നപ്പോ എന്തായി മാറി? ഒരേ രാജ്യത്തിലെ ഒരേ ലോകത്ത് തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായി. ആദ്യത്തില് രണ്ട് ലോകങ്ങളായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോ രണ്ടാമത്തെ യുഗം വന്നപ്പോ അതെന്തായി? ഒരേ ലോകത്തിലെ തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായി മത്സരം. ആസുരനും പിന്നെ ദേവനും തമ്മിൽ, ദേവന്മാരും അസുരന്മാരും തമ്മില്. മൂന്നാമത്തത് ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗം വന്നപ്പോഴാണെങ്കിലോ ഒരേ കുടുംബത്തിലായി എന്തായി? ഒരു ലോകത്തില് ഒരേ കുടുംബത്തിലായി എന്തായി? തമ്മില് അസുരന്മാരും ദേവന്മാരും. അത് പാണ്ഡവരും കൗരവരും. അപ്പൊ രണ്ടും ഇങ്ങനെ ഒരു കുടുംബത്തിൽ തമ്മിലായി. ഇനി അത് കഴിഞ്ഞ് കലിയുഗം വന്നപ്പോഴോ ഈ അസുര ഗുണം സ്വഭാവ ഗുണം ഒരേ വ്യക്തിയിൽ തന്നെയാണുള്ളത്. കലിയുഗത്തിൽ വന്നപ്പോ ഇത് നമ്മൾ എല്ലാവരിലും എന്തുണ്ട്? ആസുരിക സ്വഭാവം ഉണ്ട്, ദൈവിക സ്വഭാവം ഉണ്ട്. രണ്ടും നമ്മളിൽ വന്നു. ഒരേ വ്യക്തിയിൽ തന്നെ ആസുരികവും വന്നു, ദൈവികവും വന്നു. നമ്മൾ എന്ത് ചെയ്യണം? ഈ ആസുരിക ഭാവത്തെ നമ്മൾ മറികടക്കാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വോ ശാസ്ത്രാവിധാനോക്തം കർമ്മ കർത്തൂമിഹർഹസി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണൻ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ ഈ വേദസംഹിതകൾക്ക് നൽകാവുന്നതിന്റെ അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കും. ചൈതന്യ മഹാപ്രഭു നമുക്ക് നൽകിയിട്ടുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത് ഏറ്റവും ലളിതമാക്കിയിട്ടാണ് പറയുന്നത്. ഒന്ന്, ഹരേ കൃഷ്ണ മഹാമന്ത്രം
ജപിക്കുക, പിന്നെ ഭഗവാന് സേവനം ചെയ്യുക, പിന്നെ ഭക്തിപൂർവ്വം ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. 3 കാര്യങ്ങളാണ് നമ്മളോട് ഉപദേശിച്ചിരിക്കുന്ന ചൈതന്യ മഹാപ്രഭു. ഒന്ന് ഭഗവാന്റെ നാമം ജപിക്കണം, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം കഴിക്കണം, പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. ഈ 3 കാര്യങ്ങളാണ് നമ്മളോട് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഭക്തി സാധനകൾ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് വൈദിക സാഹിത്യങ്ങൾ വേണ്ടവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നേരിട്ട് ചെയ്യുമ്പോൾ എന്താണ്, നമ്മള് ശാസ്ത്രങ്ങൾ നേരിട്ട് പഠിച്ച പോലെ തന്നെയാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ തന്നെ ഓരോ കാര്യങ്ങളിൽ നമുക്ക് അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, 3 കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് പറഞ്ഞത്. ഒന്ന് ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, പിന്നെ ഭഗവത് പ്രസാദം കഴിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മളിവിടെ എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം എന്ന് വെച്ചാല്, നമ്മളെ മനുഷ്യർക്ക് നമ്മളെ ഈ ജീവജാലങ്ങൾ 84 ലക്ഷം ജീവജാലങ്ങളില് ഈ മനുഷ്യർക്കുള്ളൊരു പോരായ്മ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമുക്ക് എന്താണ്, നമുക്ക് ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ, നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ഈ ഗ്രന്ഥങ്ങൾ ഉണ്ടല്ലോ, അതിനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആശ്രിക പ്രവർത്തികൾ ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. കാരണം നമുക്ക് എന്തറിയുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പോരായ്മ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് ജീവാത്മാക്കൾക്ക് നല്ല ന്യൂനതകൾ പറയുന്നുണ്ട് മനുഷ്യജന്മത്തില്. നമ്മൾ എന്തൊക്കെയാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും എന്തല്ല, പൂർണ്ണമല്ല. നമ്മൾ കാണുന്നതല്ല യഥാർത്ഥത്തില് നമ്മൾ അറിയുന്നത് സത്യമായി കൊള്ളണമെന്നില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും എന്തല്ല, പൂർണ്ണമായിട്ടുള്ളതല്ല. തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, മായയ്ക്ക് വശം വതരാതെ. ഈ 4ഉം എന്താണ്, നമ്മൾ ജീവാത്മാക്കൾക്കുള്ള ന്യൂനതകളാണ്. ഒന്ന്, നമ്മള് തെറ്റ് ചെയ്യുന്നു, തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, തെറ്റ് വരുത്താൻ വഞ്ചിക്കാനുള്ള പ്രവണത, പിന്നെ അതുപോലെ തന്നെ മായയ്ക്ക് വശംവദനാകുന്നു, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ളതാണ്. ഇത് 4ഉം നമ്മളിൽ കാണുന്ന ന്യൂനതകളാണ്. അപ്പൊ നമുക്ക് ഇതിനൊക്കെ മാറ്റണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവുണ്ടാവണം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങളെ കുറിച്ച് നമുക്ക് അറിവുണ്ടാവണം. അതാണ് നമ്മളുടെ ഏറ്റവും ഈ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങൾക്കും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണ്, ആ അറിവില്ലായ്മയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കണം, അത് തന്നെ ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ, ശ്രീ പ്രഭാതിക്ക് ജയ, ഗുരുദേവയ്ക്ക് ജയ, നിതായ ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ളവർക്കുള്ള 26 ഗുണങ്ങൾ ഏതൊക്കെയാണ്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ലാളിത്യം, ശാന്തി, ത്യാഗം, പരദൂഷണത്തിൽ വെറുപ്പ്, ജീവിതത്തിൽ കാരുണ്യം, ക്ഷമ, ലോകമില്ലായ്മ, സ്ഥിരനിശ്ചയം, വിനയം, മൃദുല സ്വഭാവം, തേജസ്, ധൈര്യം, 26 എണ്ണം അല്ലേ? ആ 26 എണ്ണം എന്താണ്, ദൈവികതയിലുള്ളവർക്കുള്ള അല്ലെങ്കിൽ ആരൊക്കെ പറയാം, നമ്മള് ശുദ്ധമായിട്ടുള്ള ഭക്തന്മാരുടെ ഗുണങ്ങളാണ് ഇതൊക്കെ. ഈ 26 എണ്ണം. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്. 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? അനേക തവണ ജന്മം എടുക്കുന്ന ശേഷം ഭഗവാന്റെ അടുത്ത് ഒരിക്കലും എത്തില്ല എന്നല്ലേ. അവര് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്, അവർക്ക് ഒരിക്കലും ഭഗവാൻ അറിയാൻ സാധിക്കില്ല എന്നാ പറയുന്നത്. അവര് ഈ ആസുരിക സ്വഭാവത്തിലുള്ള ഇപ്പൊ ഈ വനപ്രദേശങ്ങളിലൊക്കെ വനാന്തരങ്ങളിലൊക്കെ താമസിക്കുന്ന ഒരു പ്രാകൃത മനുഷ്യരൊക്കെ ഇല്ല, അവരൊക്കെയാണ് ഈ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള മനുഷ്യർ ഒരു മനുഷ്യവർഗമാണ്, പക്ഷെ അവരുടെ സ്വഭാവം മുഴുവൻ എങ്ങനെയാണ്, ഫുള്ള് ആസുരിക സ്വഭാവത്തിലുള്ളത്. അവർക്കൊന്നും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ അതിന് കൊടുക്കുന്നില്ല, പക്ഷെ അവർക്ക് എങ്ങനെ സാധിക്കും, ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് അത് റെക്കമെൻഡേഷനിലൂടെ സാധിക്കും. ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം. ഇപ്പൊ നമ്മള് നാരദ മഹർഷിയുടെ കഥ പറഞ്ഞില്ലേ, നാരദ മഹർഷിയെ പോലെയുള്ള, അപ്പൊ അങ്ങനെയുള്ളവർ, നാരദ മഹർഷി ആരുടെയാണ്, രത്നാകർ എന്ന് പറഞ്ഞ കാട്ടാളനെ മാറ്റിയത് അല്ലെ. അപ്പൊ അതേപോലെ ഒരു ഭക്തന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ അപ്പൊ ഭഗവാന്റെ അടുത്ത് എന്ത് നടക്കും, അവിടെ റെക്കമെൻഡേഷൻ നടക്കും.
ഭഗവാനായിട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. ഭഗവാൻ കാരുണ്യവാനാണ്, പക്ഷെ ഇത്തരത്തിലുള്ളവരെ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല, ഭഗവാന്റെ അടുത്ത് പറ്റുന്നില്ല. അവർക്ക് അവർ വീണ്ടും വീണ്ടും താണു പോകും. പക്ഷെ അങ്ങനെ ഒരു സത്സംഗം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം കൊണ്ട്, അല്ലെങ്കിൽ ഒരു കാരുണ്യം കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും, അവർക്ക് ഭഗവാൻ അറിയാനുള്ള അവസരം അവർക്ക് കിട്ടും, അവരും കൂടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ. അടുത്തത് ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാ പറയണത്? അവര് അവർക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ടതെന്ന് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് അറിയത്തില്ല. പിന്നെ അഹങ്കാരം, ഗർവ്, പാരുഷ്യം, അതൊക്കെ നല്ല പെരുമാറ്റമോ സത്യസന്ധയോ ഒന്നും ആർക്കറിയില്ല. ഈ ഇവരിൽ ഉണ്ടാവില്ല, അസുര സ്വഭാവത്തിലുള്ളവരില് ഉണ്ടാവില്ല. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? ക്രോധം, ലോഭം. പെത്തനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ 4 ഉണ്ട്. 4 പറഞ്ഞോളൂ. പക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, വ്യാമോഹശീലം, തെറ്റ് വരുത്താനുള്ള പ്രവണത. നമുക്ക് തെറ്റ് വരുത്താനുള്ള പ്രവണത ഉണ്ട്, പിന്നെ വഞ്ചനാശീലം ഉണ്ട്, പിന്നെ വന്നിട്ട് ഇന്ദ്രിയങ്ങൾ പരിപൂർണ്ണ അപക്വമാണ്, പക്വമല്ലാത്ത ഇന്ദ്രിയങ്ങളാണ്. പിന്നെ വന്നിട്ട് ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, മായയ്ക്ക് വശം വദനാക, അതായത് എന്താ പറഞ്ഞത്, വ്യാമോഹശീലം. മനുഷ്യ സമൂഹത്തിന്റെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. നമ്മളുടെ എല്ലാ പ്രശ്നത്തിനും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ഗ്രന്ഥങ്ങളുണ്ട്, ആ ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പാണ് നമ്മുടെ ഈ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമുക്ക് എന്താ അറിയുന്നില്ല, അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാണ് നമുക്കിതൊക്കെ വരുന്നത്. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക. എളുപ്പമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, സേവനം ചെയ്യുക. ഇത് 3 നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? വേണം കഴിക്കാൻ. ഭഗവാൻ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കഴിക്കണം. അതാണ് പ്രസാദം. ചെയ്യാൻ എളുപ്പമാണ്. 3 കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ നമ്മളടുത്ത്. അതെ. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ഓരോ വ്യക്തിയുടെ മുന്നിൽ എന്തുണ്ട്? ആസ്തിക സ്വഭാവം, ദൈവിക സ്വഭാവം ഓരോ വ്യക്തിയിലും ഉണ്ട്. ഇപ്പൊ നമ്മളെ എല്ലാവരിലും എന്തുണ്ടാവും? ആസ്തിക സ്വഭാവം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ അസുരന്മാരുടെ അത്ര ഉണ്ടാവില്ല എന്നുള്ളത്, പക്ഷെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ഈ 2 സ്വഭാവം ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം നമ്മൾ. അതെങ്ങനെ നമുക്ക് സാധിക്കാം? സത്സംഗത്തിലൂടെ, ഭാഗവത ശ്രവണം, ഭാഗവത പാരായണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.